പെയ്തൊഴിയും നീല കണ്ണീരിൻ കാർമുകിൽ പെരുമഴക്കാലമെൻ നെഞ്ചിൻ നെരിപ്പോടിൻ. സാമൂഹിക തിന്മകൾക്കെതിരെ വാക്കുകൾ കൊണ്ടുള്ള പോരാട്ടവും വിമർശനങ്ങളുമാണ് അയ്യൻവിള മധുകുമാറിൻ്റെ കവിതകളിൽ അധികവും. കാലത്തിൻ്റെ ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാറി ചിന്തിക്കാൻ അയ്യൻവിള മധുകുമാറിൻ്റെ രചനകൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ഇദ്ദേഹം KSEBയിൽ ജോലി ചെയ്തു വരുന്നു. ഭാര്യയും 2 മക്കളും അടങ്ങുന്നതാണ് അയ്യൻവിള മധുകുമാറിൻ്റെ കുടുംബം. പ്രകൃതിയെ പഴിക്കുമ്പോൾ എന്ന ഒരു കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. നമുക്കറിയാവുന്ന പ്രകൃതി നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ഭൂമിയാണ് നമ്മളുടേത്. പക്ഷേ നമ്മൾ ഈ ലോകത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. കച്ചവട കമ്പോളത്തിൻ്റെയും അധിനിവേശത്തിൻ്റെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു കവിതയാണ്. പ്രകൃതിയെ പഴിക്കുമ്പോൾ എന്നൊരു കവിതയാണ് ഇവിടെ ചൊല്ലുന്നത്. കാലത്തിൻ ഉള്ളറയ്ക്കുള്ളിലെ വരികൾ കാണുവാനാകാത്ത കുരുടന്മാരിന്നു നാം. ലോകത്തെ അറിയാത്ത കാമത്തിൻ ഗൃഹം തീർത്തു കണ്ണുകൾ പൂട്ടിയടയിരിക്കുന്നവർ. പെയ്തൊഴിയും നീല കണ്ണീരിൻ കാർമുകിൽ പെരുമഴക്കാലമെൻ നെഞ്ചിൻ നെരിപ്പോടിൻ. പെയ്യുകിൽ പേമാരി അല്ലെന്നാൾ വറുതിയും പെട്ടെന്നു മാറുന്നു വിണ്ണിൻ്റെ ഭാവങ്ങൾ. കാലത്തിൻ ഉള്ളറയ്ക്കുള്ളിലെ വരികൾ കാണുവാനാകാത്ത കുരുടന്മാരിന്നു നാം. ലോകത്തെ അറിയാത്ത കാമത്തിൻ ഗൃഹം തീർത്തു കണ്ണുകൾ പൂട്ടിയടയിരിക്കുന്നവർ. വറ്റുന്നു പുഴയുന്നു ഓർമ്മകൾ ബാക്കിയായി, വറുതിയിൽ കരിയുന്നു വയലുകളൊക്കെയും. വഴിപാടു നേരുന്നു വറുതിയെ മാറ്റുവാൻ വലിയൊരാ പള്ളിയിൽ അമ്പലത്തിണ്ണയിൽ. ഒട്ടും വയറുകൾ കന്നം കൊടുക്കാതെ ഒരുവറ്റും പാത്രത്തിൽ കരുതി വയ്ക്കാതെ നാം കരിയുന്ന മണ്ണിൻ്റെ കരൾ നോവറിയാതെ കേഴുന്ന കുഞ്ഞിൻ്റെ നിലവിളി കേൾക്കാതെ ചികയാതെ നേർച്ചയായി വാരിക്കൊടുക്കുന്നു. പച്ച വിരിച്ചൊരി ധാത്രിതന്മാരിലായി പണിതുയർത്തുന്നു നാം മണിമാളികകളും. നീലയും പച്ചയും കടുവർണ്ണ ചാന്തുമായി പലവിധം പൂശി നാം മാറാല കൂട്ടുന്നു. പച്ച വിരിച്ചൊരി ധാത്രിതന്മാരിലായി പണിതുയർത്തുന്നു നാം മണിമാളികകളും. നീലയും പച്ചയും കടുവർണ്ണ ചാന്തുമായി പലവിധം പൂശി നാം മാറാല കൂട്ടുന്നു. പഴി പറഞ്ഞും നാം പ്രകൃതിയെ ശാപത്താൽ എരിവയിൽ ചൂടിനെ ദൂരേക്കയക്കുവാൻ സഹജരോടൊക്കെയും പറയേണ്ടതെന്തെന്നു ചിന്തിച്ചു ചിന്തിച്ചു കോപ്പുകൂട്ടുന്നവർ. ഒരു മാത്രയോർക്കുകിൽ നമ്മൾ തൻ ചെയ്തികൾ പാരിതിൻ മാറ്റങ്ങൾ വേണ്ടുവോളം. ഒരു നാളും നമ്മെ തകർത്തതില്ല കാലം, ഒരു നാളും നമ്മെ തളർത്തിയില്ല. ഒരു കാലം നമ്മെ തകർത്തതില്ല കാലം, ഒരു നാളും നമ്മെ തളർത്തിയില്ല. വിദ്യയും മിഥ്യയും കൂടിക്കലർത്തിയും ഞാനെന്ന ഭാവത്താൽ ചെയ്തതല്ലേ. കാലത്തിൻ ഉള്ളറയ്ക്കുള്ളിലെ വരികൾ കാണുവാനാകാത്ത കുരുടന്മാരിന്നു നാം. ലോകത്തെ അറിയാത്ത കാമത്തിൻ ഗൃഹം തീർത്തു കണ്ണുകൾ പൂട്ടിയടയിരിക്കുന്നവർ. ഹേമന്തി എന്ന് പറയുന്നൊരു കവിതയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും പ്രണയത്തിൽ ഏർപ്പെടുന്നവരാണ്. പ്രണയത്തിൻ്റെ തീഷ്ണത, അത് ആ പ്രണയം നശിച്ചു പോകുമ്പോഴുള്ള നമ്മളുടെ ബുദ്ധിമുട്ട്, നമ്മളെ വിഷമം, നമ്മുടെ ഓരോ പ്രവൃത്തിയിലും സ്നേഹം തുളുമ്പുന്ന വാക്കുകളും
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ പ്രണയിനി നഷ്ടപ്പെടുമ്പോഴുള്ളൊരവസ്ഥയെക്കുറിച്ചുള്ളൊരു കവിതയാണ്. ഒരു രാജഹംസമായി നീ മറഞ്ഞെങ്കിലും നിൻ വാചാലനാവെനിക്കുണ്ടായിരുന്നു. പാതിയടഞ്ഞ നിൻ നയനങ്ങളിൽ സ്നേഹാർദ്രഗാനം തുളുമ്പി നിന്നു. ഒരു രാജഹംസമായി നീ മറഞ്ഞെങ്കിലും നിൻ വാചാലനാവെനിക്കരികിലുണ്ടായിരുന്നു. പാതിയടഞ്ഞ നിൻ നയനങ്ങളിൽ സ്നേഹാർദ്രഗാനം തുളുമ്പി നിന്നു. രാവിൻ്റെ മാറിൽ രാഗനിലാവിൽ നിൻ അനുരാഗ സംഗീതമല്ലേ. നിറവുള്ള വാനിൽ തേനല്ലിപ്പൂക്കളായി നീ എൻ്റെ മാറിൽ മയങ്ങിയില്ലേ. നീ എൻ്റെ മാറിൽ മയങ്ങിയില്ലേ. ഒരു രാജഹംസമായി നീ എൻ്റെ മനതാരിൽ രാഗാമൃതം പെയ്തിറങ്ങിയില്ലേ. മിഴികളെ പുണരുന്ന ഹൃദയമാം വേണുവിൽ നീ എൻ്റെ പുണ്യമായി നിന്നു. മിഴികളെ പുണരുന്ന ഹൃദയമാം വേണുവിൽ നീ എൻ്റെ പുണ്യമായി നിന്നു. മിഴികളിൽ രാജീവം വിരിയുന്ന മൊട്ടായി നിന്നോർമ്മകൾ എന്നിൽ തുടിച്ചു നിൽക്കും. ഒരു രാജഹംസമായി നീ മറഞ്ഞെങ്കിലും മധുവൂറുമധരമുണ്ടായിരുന്നു. ദൂരെയായി ദൂരേക്കു നീ മറഞ്ഞെങ്കിലും സ്നേഹം തുളുമ്പും മിഴികളുണ്ട്. പേരറിയാത്ത നിമിഷമുഹൂർത്തത്തിൽ കപോലവും മെല്ലെ തലോടിയെന്നോ. വരദേ നിന്നെ പുണർന്നു നിന്നു. വരദേ നിന്നെ പുണർന്നു നിന്നു. എത്രയോ വസന്തം പോയി മറഞ്ഞാലും കാളകണ്ഠം തുടിക്കും കാമനൻ ഞാൻ. കഥനം തുളുമ്പും വേളയിലെപ്പോഴും നിന്നോർമ്മകൾ എന്നിൽ തുടിച്ചു നിൽക്കും. കഥനം തുളുമ്പും വേദിയിലെപ്പോഴും നിന്നോർമ്മകൾ എന്നിൽ തുടിച്ചു നിൽക്കും. വിരഹം തീരാത്ത ശാരികേ നിൻ പ്രതിച്ഛായകൾ എന്നിൽ കുടിയിരിക്കും. വിരഹം തീരാത്ത ശാരികേ നിൻ പ്രതിച്ഛായകൾ എന്നിൽ കുടിയിരിക്കും. ശ്മശാനം എന്നൊരു കവിതയാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും കൊള്ളയും കൊലയും എന്തിനേറെ കൊച്ചു കുട്ടികളെപ്പോലും പീഡിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നൊരു സ്ഥിതി വിശേഷം. ആയിരങ്ങൾ സ്വീകരിച്ച നിത്യസംസ്കാരത്തെ ചുട്ടരിക്കുന്നു ദുഷ്ടകാബാലികർ. കൊള്ളയും കൊലയുമായി ആർത്തട്ടഹസിച്ചും വാക്കുകൾ ബോംബുകൾ കുലഭ്രാന്തുമായി അന്യോന്യമൊത്തുകൂടുന്നു. സകലതും തകർത്തെറിയുന്നു. വർഗീയ വിഷം ചീറ്റി ശവകുടീരങ്ങൾ നിറയ്ക്കുന്നു. മുൾമുടിയേറി പീഡനമേറ്റ് നിലവിളി ഉയരുന്നു. ജന്മലോകമേ നിനക്കു നീ തന്നെ തുണ. വർഗീയ വിഷം ചീറ്റി ശവകുടീരങ്ങൾ നിറയ്ക്കുന്നു. മുൾമുടിയേറി പീഡനമേറ്റ് നിലവിളി ഉയരുന്നു. ജന്മലോകമേ നിനക്കു നീ തന്നെ തുണ. സ്വന്തമായി കള്ളനോട്ടും കള്ളക്കടത്തും ചൂതാട്ടവും പെൺവാണിഭവും സ്വർണ്ണക്കടത്തും അട്ടിമറിക്കുന്നു, തട്ടിപ്പറിക്കുന്നു ദേശമൊക്കെയും. കാമസുഖ രതിസൗകര്യങ്ങൾക്ക് മാതാപിതാക്കൾ മാറോടണച്ചു വളർത്തേണ്ട പൈതലെ കൊന്നെറിയുന്നു. 18 തികയാത്ത പെൺകുട്ടികളെ
ചുടുചോരയൂറ്റുന്നു കശ്മലൻ്റെ ഉള്ളിലെ രതിഭാവങ്ങൾ. നശിക്കുന്നൻ ഭവനമെന്ന രാജമൊക്കെയും ശക്തിയും സിദ്ധിയും ബോധവും ബോധ്യമാകയും പുത്തനാം സംസ്കാരത്തെ നിത്യമായി തലോടിയാൽ പടവെട്ടുന്നവരെയെല്ലാമേ ഇരുമ്പഴിക്കുള്ളിലാക്കിടാം. നശിക്കുന്നൻ ഭവനമെന്ന രാജമൊക്കെയും ശക്തിയും സിദ്ധിയും ബോധവും ബോധ്യമാകയും പുത്തനാം സംസ്കാരത്തെ നിത്യമായി തലോടിയാൽ പടവെട്ടുന്നവരെയെല്ലാമേ ഇരുമ്പഴിക്കുള്ളിലാക്കിടാം. എൻ്റെ ദുഃഖം എന്ന് പറയുന്നൊരു കവിതയാണ്. ഇന്നും എൻ്റെ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കെല്ലാവരും എല്ലാ വീട്ടിലും അച്ഛനും അമ്മയെയും ഭാര്യയും മക്കളെ എല്ലാം സ്നേഹിച്ച് ഒരു എത്തുമ്പോൾ അവരെ പുറത്താക്കുന്നൊരു ശൈലിയുണ്ട്. അതുപോലെ നമ്മുടെ മക്കൾ നമ്മളെ അന്വേഷിക്കുമെന്നും ഭാര്യ നമ്മളെ സംരക്ഷിക്കുമെന്നും ഒക്കെ നമ്മൾ ചിന്തിച്ച് അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒന്നുമല്ല എന്ന് കാണിക്കുന്ന ഒരു കവിതയാണ്. സ്നേഹിച്ചു നട്ടു വളർത്തിയ തൈമാവിൻ്റെ പേരിതിൽ പച്ച പടർന്ന ബോധം. സ്നേഹിച്ചു നട്ടു വളർത്തിയ തൈമാവിൻ്റെ പേരിതിൽ പച്ച പടർന്ന ബോധം. വളർന്നു പടർന്നു ശിഖരങ്ങളങ്ങനെ തണലേകും മരമായി പന്തലിച്ചു. വളർന്നു പടർന്നു ശിഖരങ്ങളങ്ങനെ തണലേകും മരമായി പന്തലിച്ചു. ഒടുവില വൃക്ഷവും തണലേതുമാകാതെ പരിഹാസമേൽപ്പിച്ചു അകലേക്കു ചാഞ്ഞതും എൻ്റെ ദുഃഖം, എൻ്റെ ദുഃഖം. മൈത്രിയായി നിധി പോലെ അകതാരിൽ സൂക്ഷിച്ച ആരണ്യപുഷ്പത്തെ സ്ഫടികമാക്കാൻ സ്നേഹത്തിൻ പൂഞ്ചോല പകുത്തു നൽകി. നേരിൻ്റെ ഉറവിടം ചാർത്തി നൽകി. പടിഞ്ഞാറു ചാഞ്ഞൊരു സൂര്യൻ്റെ തപം കൊണ്ട് വാടിക്കരിഞ്ഞൊരാ തേൻ ചെടിയെ ചിരിയേകി ആശ്വാസവാക്കുകളേകി. പടിഞ്ഞാറു ചാഞ്ഞൊരു സൂര്യൻ്റെ തപം കൊണ്ട് വാടിക്കരിഞ്ഞൊരാ തേൻ ചെടിയെ ചിരിയേകി ആശ്വാസവാക്കുകളേകി. വെള്ള പുതച്ചു ഞാൻ നിലവിളക്കിൻ മുന്നിൽ അടരാടി ജീവിത കണ്ണുകളടയ്ക്കുമ്പോൾ ഒരു തേങ്ങലായെൻ്റെ ചാരത്തിരിക്കുമെന്ന് ഒരുപാട് മോഹിച്ചതാണെൻ്റെ ദുഃഖം. ഒരുപാട് മോഹിച്ചതാണെൻ്റെ ദുഃഖം. വെള്ള പുതച്ചു ഞാൻ നിലവിളക്കിൻ മുന്നിൽ അടരാടി ജീവിത കണ്ണുകളടയ്ക്കുമ്പോൾ ഒരു തേങ്ങലായെൻ്റെ ചാരത്തിരിക്കുമെന്ന് ഒരുപാട് മോഹിച്ചതാണെൻ്റെ ദുഃഖം, എൻ്റെ ദുഃഖം. ഇരുൾ വീണ ധരണിയിൽ കരിവീണ പാടുകൾ ദൂരേക്കു പൊട്ടിച്ചെറിഞ്ഞതല്ലേ. ഇരുൾ വീണ ധരണിയിൽ കരിവീണ പാടുകൾ ദൂരേക്കു പൊട്ടിച്ചെറിഞ്ഞതല്ലേ. വെറുതെ
ആശയുണ്ടെങ്കിലും വെറുതെ മോഹിക്കാത്തതെൻ്റെ ദുഃഖം, വെറുതെ മോഹിക്കാത്തതാണെൻ്റെ ദുഃഖം, എൻ്റെ ദുഃഖം. നവഗീതം എന്ന് പറയുന്നൊരു കവിതയാണ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചുനാൾ മുതലുള്ള കാര്യങ്ങൾ ജാതിയും മതവും വിദ്വേഷവും ഒന്നുമില്ലാതെ പാവപ്പെട്ടു വരുന്നോ പണക്കാരെന്നോ ഭേദമില്ലാത്തൊരു ജീവിതം നമ്മൾ സ്വപ്നം കണ്ട ആളുകൾ. ഒരു ഓണക്കാലം പോലെയാണത് ഓർത്തെടുക്കുന്നത്. അതിൻ്റെ ഒരു കവിതയാണ്. മഞ്ഞണി മാമല ചോന്നല്ലോ, മഞ്ചിമ നീളെ വിരിഞ്ഞല്ലോ, പുത്തൻ പുലരി ചിരിച്ചല്ലോ, പൂത്തിരുവോണമണഞ്ഞല്ലോ. മഞ്ഞണി മാമല ചോന്നല്ലോ, മഞ്ചിമ നീളെ വിരിഞ്ഞല്ലോ, പുത്തൻ പുലരി ചിരിച്ചല്ലോ, പൂത്തിരുവോണമണഞ്ഞല്ലോ. പൂങ്കിളി കാഹളമൂതുമ്പോൾ, പൂനിര നൃത്തമുതിർക്കുമ്പോൾ, തേരൊലിവാനിലലയ്ക്കുമ്പോൾ, പാടൂ നവയുഗ ഗാനങ്ങൾ. നാടിൻ വീണ കമ്പികൾ പാടി നാടി തുടിക്കും നവഗാനം, പൂവണിമേട് തരിച്ചല്ലോ, പണയല മാറി വിറച്ചല്ലോ. നാടിൻ വീണ കമ്പികൾ പാടി നാടി തുടിക്കും നവഗാനം, പൂവണിമേട് തരിച്ചല്ലോ, പണയല മാറി വിറച്ചല്ലോ. ജാതിയുയർത്തും മതിലെല്ലാം പാടെ വീണുമറിഞ്ഞല്ലോ, പുൽക്കുടിലൊന്നു പുണർന്നല്ലോ, പുളകത്തിൻ്റൊരു പൂണാരം. പാടാം പുതുമധുഗീതങ്ങൾ, നാടിന്നവികലഗാനങ്ങൾ, മണ്ണിൽ പൊന്നു കിളയ്ക്കുന്നോരെ, വിണ്ണിൽ കാന്തി വിളക്കുന്നോരെ, കുന്നു കിളച്ചു നിരത്തുന്നോരെ, പാടൂ നവയുഗ ഗാനങ്ങൾ, നാടിന്നഭിനവഗീതങ്ങൾ, പാടൂ നവയുഗ ഗാനങ്ങൾ, നാടിന്നഭിനവഗീതങ്ങൾ. മണ്ണിൽ പൊന്നു കിളയ്ക്കുന്നോരെ, വിണ്ണിൽ കാന്തി വിളക്കുന്നോരെ, കുന്നു കിളച്ചു നിരത്തുന്നോരെ, പാടൂ നവയുഗ ഗാനങ്ങൾ.